ஜகதாரில் தெளியுக கிருஷ்ணா அனயாத்தானந்த நிலாவாய் தெளிமானம் நல்குகரத்தில் அபயம் தன்னருளுகனியன் அகதாரில் தெளியுக கிருஷ்ணா அனயாத்தானந்த நிலாவாய் தெளிமானம் நல்குகரத்தில் பரமார்த்த பொருளே நீயன் பரிதாப கனலனையானாய் கனிவின் அமிர்தம் பொழியிக்கூ பரிசில் நான் கண்டு தொழற்றேன் பரமார்த்த பொருளே நீயன் பரிதாப கனலனையானாய் கனிவின் அமிர்தம் பொழியிக்கூ பரிசில் நான் கண்டு தொழற்றேன் அபயம் தன்னருளு கனியன் அகதாரில் தெளியுக கிருஷ்ணா அனயாத்தானந்த நிலாவாய் தெளிமானம் நல்குகரத்தில் காடாகே கூறிருளாயி கூடாரும் கூட்டினுமில்லா காருண்ய கடலல்லே நீ காருண்யம் தூகுகையில்லே காடாகே கூறிருளாயி கூடாரும் கூட்டினுமில்லா காருண்ய கடலல்லே நீ காருண்யம் தூகுகையில்லே அபயம் தன்னருளுகனியன் அகதாரில் தெளியுக கிருஷ்ணா அனயாத்தானந்த நிலாவாய் தெளிமானம் நல்குகரத்தில் ஸ்நேகத்தின் திருநாளத்தே நீளத்தில் நீட்டுக கிருஷ்ணா காணட்டே கனி காணட்டே சேனுத்த பததார் பூக்கள் ஸ்நேகத்தின் திருநாளத்தே நீளத்தில் நீட்டுக கிருஷ்ணா காணட்டே கனி காணட்டே சேனுத்த பததார் பூக்கள் அபயம் தன்னருளு கனியன் அகதாரில் தெளியுக கிருஷ்ணா அனயாத்தானந்த நிலாவாய் தெளிமானம் நல்குகரத்தில் அனயாத்தானந்த நிலாவாய் தெளிமானம் நல்குகரத்தில் அனயாத்தானந்த நிலாவாய் தெளிமானம் நல்குகரத்தில் ஸ்ரீ லலிதா சஹஸ்ரநாமத்தில் 351-ஆமத்தே நாமமான வாமகேசி என்னுள்ளது. வாமம் என்னால் சுந்தரம், நல்ல பங்கியுள்ளது என்ன அர்த்தம். கேசி என்னால் கேசபாரத்தோடு கூடியவள் என்ன அர்த்தம். தேவியட கேசபாரத்தை சொல்லி ஒரு கதையுண்டு. ஒரிக்கல் மதுரையில் உள்ள பாண்டியராஜாவின் ஒரு சம்சயம் உண்டாய். ஸ்திரீகளோட கேசபாரத்தின் சௌரபியம் மனம் உண்டோ என்ன அயக்கு உண்டாய சம்சயம். அது அயில் சபையில் பண்ணு. அங்கே அவிட அவிட உள்ள கவிகளொக்க கூடி ஈ தாற்பயத்தை பற்றிட்டு எல்லாரும் தர்க்கம் செய்து தர்க்கிச்சு. எல்லாருடையும் அபிப்பிராயம் சுகந்திரவியங்கள் பூசினது கொண்டும் அதுபோல் தைலாபியங்கம் முதலாயவையொக்கே செய்யுனது கொண்டுமான ஸ்திரீகளோட கேசத்தின் மனம் உண்டாகிறது. அல்லாது சாதாரணகதிக்கு மல ரூபமான கேசம், அதுகொண்டு அது மனம் உண்டாகன் வழி இல்ல என்னான எல்லாவரும் அபிப்பிராயப்பட்டது. எங்கிலும் ராஜாவிட் சம்சயம் தீர்ந்தில்ல. அயள் ஒரு சம்மானம் அறிச்சு 1000 சொன்ன நாணயங்கள் கொடுக்கிறதாயும் அர்ஹராய கவிதை எழுதி கொண்டு வந்தவருக்கு ஈ சம்சயத்தை தூரீகரிக்க கவிதையோடு கூடி வந்த கவிக்கு இயல் 1000 சொன்ன நாணயங்கள் சம்மானம் நல்கிறதாய்ட்டு அறிச்சு. அங்கே சாட்சாத் பரமேஸ்வரன் ஒரு கவிதை ரச்சு அது தர்மி என்பயன ஒரு பாவப்பட்ட பிராமணன் அது கொடுத்து. ஆ பிராமணன் ராஜ்யசபையில் வந்து ஆ கவிதை சொல்லி அதி தாற்பயம் இங்கே ஆயிருக்கும்.
ദേവിയുടെ കേശഭാരത്തിന് സ്വാഭാവികമായിട്ടുള്ള മണം ഉണ്ട് എന്നായിരുന്നു ആ കവിതയുടെ താല്പര്യം. ചമ്പക അശോക പുന്നാക സൗഗന്ധിക ലസത്കച്ച എന്ന് ചമ്പകം അശോകം പുന്നാകം മുതലായ പുഷ്പങ്ങളെയൊക്കെ ചൂടിയിട്ടുള്ളതാണ് ദേവിയുടെ കേശം. അപ്പോൾ ഈ പുഷ്പങ്ങളൊക്കെ ദേവിയുടെ കേശഭാരത്തിലുള്ള മണം കിട്ടുവാൻ വേണ്ടിയാണ് അവിടെ ഇരിക്കുന്നത് എന്നൊരു പക്ഷം. ആ ഒരു അഭിപ്രായമാണ് ഈ ധർമ്മി പറഞ്ഞത്. അപ്പോൾ ആ സഭയിലുണ്ടായിരുന്ന നക്കീരൻ എന്ന് പറയുന്ന കവി അതിനെ എതിർത്തു. അങ്ങനെ ധർമ്മി എന്ന് പറയുന്ന കവി, ധർമ്മി എന്ന് പറയുന്ന ആ ബ്രാഹ്മണൻ ആ കവിത താൻ എഴുതിയതല്ല എന്നും വേറൊരു വലിയ ശ്രേഷ്ഠനായ കവി എഴുതി തന്നതാണെന്നും പറഞ്ഞപ്പോൾ ആ കവിയെ വിളിച്ചുകൊണ്ട് വരാൻ കൽപ്പിച്ചു. സാക്ഷാത് പരമേശ്വരനായിരുന്നു ആ കവി. വേറൊരു പ്രച്ഛന്ന വേഷത്തിൽ കവിയായിട്ട് സാക്ഷാത് പരമേശ്വരൻ ആ സഭയിലേക്ക് ചെന്നു. നക്കീരനും പരമേശ്വരനും കൂടിയിട്ടുള്ള വലിയ വാക്തർക്കമുണ്ടായി. തൻ്റെ തൃക്കണ് തുറന്ന് കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞിട്ടും നിനക്ക് വിശ്വാസമില്ലേ, ദേവിയുടെ കേശഭാരത്തിന് മണമുണ്ട്, സ്വാഭാവികമായിട്ടുള്ള ഒരു മണമുണ്ട് എന്ന് പരമേശ്വരൻ പറഞ്ഞു. മൂന്നാം തൃക്കണ് കാണിച്ചാലും അത് സത്യമല്ല എന്ന് നക്കീരൻ വാദിച്ചു. അങ്ങനെ നക്കീരനെ തൃക്കണ് തുറന്ന് ചാരമാക്കുകയാണ് ചെയ്തത്. പിന്നീട് ശാപമോക്ഷം ഉണ്ടായി എന്നൊക്കെ വലിയൊരു കഥയാണ്. പക്ഷേ എൻ്റെ താല്പര്യം ഇതാണ്, ദേവിയുടെ കേശത്തിന് സഹജമായിട്ടുള്ള സൗരഭ്യം ഉണ്ട് എന്നുള്ളതാണ് സാക്ഷാത് പരമേശ്വരൻ്റെ പക്ഷമായിട്ട് മധുരയിലുള്ള തിരുവളിയാടൽ പുരാണത്തിലൊക്കെ പറയും. അതുപോലെ സൗന്ദര്യലഹരിയിൽ ഈ അഭിപ്രായത്തെ ശങ്കരാചാര്യസ്വാമികൾ സ്ഥാപിക്കുന്നു. ധുനോതു ധ്വാന്തം ന തുള്ളിത ദളിത ഇന്ദീവരവനം ഘനസ്നിഗ്ധസ്ലക്ഷണം ചുകുര നികുരുംഭം തവ ശിവേ യദീയം സൗരഭ്യം സഹജം ഉപലബ്ധം സുമനസോ വസന്തസ്മിൻ മന്യേ വലമഥന വാട്ടി വിടപിനാം എന്ന് സൗന്ദര്യലഹരിയിൽ ഒരു ശ്ലോകമുണ്ട്. ദേവിയുടെ കേശഭാരം കറുത്തതാണ്, പക്ഷേ അതിനെ ധ്യാനിക്കുന്നവരുടെ മനസ്സിലുള്ള ഇരുട്ട് ഇല്ലാണ്ടാകുന്നു. ഞങ്ങളുടെ മനസ്സിലുള്ള അജ്ഞാനവും ആശങ്കകളും ദുഃഖവും ഇല്ലാണ്ടാവട്ടെ. ധുനോത് ധ്വാന്തം, ഞങ്ങളുടെ മനസ്സിലുള്ള ഇരുട്ട് മുഴുവൻ ഇല്ലാണ്ടാവട്ടെ. തുലിത ദളിത ഇന്ദീവരവനം, തുലിതമായ ദളിതമായ ഇന്ദീവരവനം പോലെയാണ് ദേവിയുടെ കേശഭാരം. ഇന്ദീവര പുഷ്പങ്ങളുടെ ദളിതമായ വികസിതമായ ഇന്ദീവര പുഷ്പങ്ങളുടെ ഒരു വനം പോലെയാണ്, ഒരു കാട് പോലെയാണ് ദേവിയുടെ കേശഭാരം. അത് ഘനമാണ്, സ്നിഗ്ധമാണ്, സ്ലക്ഷണമാണ്, വളരെ മൃദുലമാണ്. ഇങ്ങനെയൊക്കെയുള്ള കേശഭാരം ഞങ്ങളുടെ മനസ്സിലുള്ള അജ്ഞാനത്തെയും ദുഃഖത്തെയും ഇല്ലാണ്ട് ആക്കട്ടെ. യാതൊന്നിൻ്റെ സൗരഭ്യം, അതിന് സ്വാഭാവികമായിട്ട് അതിന് മണമുണ്ടത്രേ. അതുകൊണ്ട് യദീയം സൗരഭ്യം സഹജമായിട്ടുള്ള ആ സൗരഭ്യത്തെ നുകരുവാൻ സുമനസഹ ഈ ദേവലോകത്തുള്ള പുഷ്പങ്ങളൊക്കെ വസന്തസ്മിൻ മന്യേ വലമഥന വാട്ടി വിടപ്പിനാ ദേവലോകത്തിലുള്ള പുഷ്പങ്ങളൊക്കെ ദേവിയുടെ കേശഭാരത്തിൽ വന്നിരിക്കുന്നു. എന്താച്ചാൽ ഞങ്ങൾക്കും കുറച്ച് അതിൻ്റെ സൗരഭ്യം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവയെല്ലാം ദേവിയുടെ കേശഭാരത്തിൽ വന്നിരിക്കുന്നത് എന്ന് ശങ്കരാചാര്യസ്വാമികൾ ദേവിയുടെ കേശത്തിന് സ്വാഭാവികമായിട്ടുള്ള മണമുണ്ട് എന്ന് സ്ഥാപിക്കുന്നു. അതുപോലെ വാമം എന്ന് വെച്ചാൽ സൗന്ദര്യമുള്ളതെന്നാണ് അർത്ഥം. അങ്ങനെ സൗന്ദര്യമുള്ള ഒരു രൂപം വാമദേവൻ എന്ന് സാക്ഷാത് പരമേശ്വരനുണ്ട്. ആ വാമദേവൻ്റെ പത്നി വാമകേശി എന്നുള്ള അർത്ഥം. അതുപോലെ 68 ശിവതീർത്ഥങ്ങൾ ഉള്ളതായിട്ട് പറയും. അതിൽ വാമകേശതീർത്ഥം എന്നുള്ളത് വളരെ സുപ്രസിദ്ധമാണ്. അത് ജടാക്ഷേത്രം എന്നും അത് വിളിക്കപ്പെടുന്നു. അതുപോലെ തന്ത്രശാസ്ത്രങ്ങളിൽ വാമകേശ്വര തന്ത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ദേവീ സംബന്ധിയായിട്ടുള്ള ഒരു ശാക്ത തന്ത്രമാണ്. അതിലുള്ള ദേവിയുടെ പേര് വാമകേശി എന്നാണ്. ഇങ്ങനെ വാമകേശി എന്നുള്ള നാമത്തിന് അനേക അർത്ഥങ്ങൾ സൗഭാഗ്യഭാസ്കർ എന്നുള്ള വ്യാഖ്യാനത്തിൽ കാണപ്പെടുന്നു. എല്ലാവർക്കും നമസ്കാരം. ഭാഗവതത്തിലെ തൃതീയ സ്കന്ധമാണ്
നമ്മളപ്പം കേട്ടുവരുന്നത്. തൃതീയ സ്കന്ധത്തിൽ 23-ാമത്തെ അധ്യായം. ആ 23-ാമത്തെ അധ്യായത്തിൽ 5 ശ്ലോകങ്ങൾ വരെ നമ്മൾ ചിന്തിച്ചു വെച്ചു. ഇന്ന് 6-ാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആ ശ്ലോകത്തെ പരിചയപ്പെടാം. ഇവിടെ കർദമ പ്രജാപതിയുടെ വാക്കുകളായാണ് ഈ ശ്ലോകം. അതുകൊണ്ട് കർദമ ഉവാച എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നു. ആ ശ്ലോകത്തെ പരിചയപ്പെടാം. തുഷ്ടോഹമദ്യ തപമഹനവി മഹനദായ ശുശ്രൂഷയാ പരമയാ പരയാച ഭക്തിയാ യോ ദേഹിനാം അയമതീവ സുഹൃൽ സ്വദേഹ നവേക്ഷിത സമുചിത ക്ഷിബിതം മദർത്ഥേ. തൻ്റെ ഭാര്യയുടെ ഭക്തിയോടുകൂടിയുള്ള സ്നേഹത്തോടുകൂടിയുള്ള പരിചരണത്തിൽ സംപ്രീതനായി സന്തുഷ്ടനായി കർദമ പ്രജാപതി ഭാര്യയോട് സംസാരിക്കുകയാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? തുഷ്ടോഹം, ഞാൻ തന്നെ വളരെയധികം സന്തുഷ്ടനായിരിക്കുന്നു. ഹേ മാനവി, അല്ലയോ മനുവിൻ്റെ മകളെ എന്നാ വിളിച്ചത്. നീ മനുവിൻ്റെ മകളാണ്, ശ്രേഷ്ഠനായ മനുവിൻ്റെ മകൾ തന്നെയാണെന്ന് ഇതാ ഇപ്പം നിൻ്റെ പ്രവൃത്തിയിലൂടെ നീ കാണിച്ചിരിക്കുന്നു. മനുവിൻ്റെ ശ്രേഷ്ഠത നമ്മൾ നേരത്തെ കേട്ടതാണല്ലോ. അത്യന്തം സുഖസൗകര്യങ്ങൾക്ക് നടുവിലും അതിനാൽ ബാധിക്കപ്പെടാതെ മനസ്സിനെ ഭഗവാനിലേക്ക് ഉറപ്പിച്ച് നിർത്തി ദാ മനുസ്മൃതി രചിച്ച അതീവ ശ്രേഷ്ഠനായ ആ പിതാവിൻ്റെ മകൾ തന്നെയാണ് നീ മാനവി. പിന്നെ നീ ഇപ്പോഴും മനുവിൻ്റെ മകൾ തന്നെ ആയിട്ടുള്ളൂ, എൻ്റെ ഭാര്യയായി എന്നെല്ലാം കൊണ്ട് പറയാൻ വയ്യ, വിവാഹം കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നിൻ്റെ ആ പരിചരണത്തിൽ അദ്യ ഇന്ന് അഹം തുഷ്ട, ഞാൻ വളരെയധികം സന്തുഷ്ടനായിരിക്കുന്നു. മാനദായാഹ തവ, എനിക്ക് നിന്നെക്കുറിച്ച് ഇന്ന് അഭിമാനം തോന്നുന്നു. മാനദായാഹ തവ ശുശ്രൂഷയാ, നിന്നെ വളരെയധികം അഭിമാനം തോന്നുന്നവളായ നിൻ്റെ ശുശ്രൂഷയിൽ ഞാൻ എന്നാ ഇന്ന് തുഷ്ടനായിരിക്കുന്നു. ഇങ്ങനെയൊരു ഭാര്യയെ കിട്ടിയതിൽ എനിക്കിന്ന് അഭിമാനം തോന്നുന്നു. നോക്കൂ, ഹൃദയം തുറന്ന് പ്രശംസിക്കുന്നത്, അംഗീകരിക്കുന്നത്. എന്നിട്ട് ശുശ്രൂഷയാ പരമയാ പരയാച ഭക്തിയാ, നീ എങ്ങനെയാ എന്നെ സന്തോഷിപ്പിച്ചത്? പരയാച ഭക്തിയാ, പരമമായ ഭക്തിയോടുകൂടി. ശുശ്രൂഷയാ, എന്നെ ശുശ്രൂഷിച്ചിരിക്കുന്നു. ശുശ്രൂഷ എന്ന് വെച്ചാൽ ശ്രോതം ഇച്ഛാ ശുശ്രൂഷ, കേൾക്കുവാനുള്ള ആഗ്രഹമാണ് ശുശ്രൂഷ. പരമയാ പരയാച ഭക്തിയാ, പരമമായ പരമായ ഭക്തിയെക്കൊണ്ട് നീ എന്നെ ശുശ്രൂഷിച്ചിരിക്കുന്നു. നിന്നെ ലവലേശം പരിഗണിക്കാതെ, നിൻ്റെ ആഗ്രഹങ്ങളെ ലവലേശം പരിഗണിക്കാതെ നീ എന്നെ ശുശ്രൂഷിച്ചിരിക്കുന്നു. അതിനാൽ ഞാനിതാ ഇന്ന് സന്തുഷ്ടനായിരിക്കുന്നു. ഇങ്ങനെയുള്ള സ്നേഹേ, ഇങ്ങനെയുള്ള പരിചരണം പൊതുവേ ലോകത്തിൽ കാണാൻ പ്രയാസമാണ്. യോ ദേഹിനാം അയം അതീവ സുഹൃൽ സ്വദേഹ നാവേക്ഷിത സമുചിത ക്ഷിബിതം മദർത്ഥേ. ഇവിടെ പൊതുവേ യോ ദേഹിനാം അയം അതീവ സുഹൃൽ സ്വദേഹ, ദേഹിനാം ശരീരം സ്വീകരിച്ച ദേഹം സ്വീകരിച്ചിട്ടുള്ള ദേഹികൾക്ക് അതീവ സുഹൃത്ത്, അതീവ സുഹൃത്തായിട്ടുള്ളത് എന്തൊന്നാണ്? സ്വദേഹ, സ്വന്തം ശരീരമാണ്. പൊതുവേ ആ ശരീരത്തെ മാറ്റി നിർത്തിയിട്ടുള്ള സ്നേഹമൊന്നും, ഉപേക്ഷിച്ചിട്ടുള്ള സ്നേഹമൊന്നും അധികവും ലോകത്തിൽ കാണാറില്ല. എന്നാൽ ഇത്ര കണ്ട് സമുചിത, സമുചിതമായ ശ്രേഷ്ഠമായ ഈ ശരീരം കിട്ടിയിട്ടും ദേവഹൂതി ദേവി എത്ര കണ്ട് സുന്ദരിയായിരുന്നു എന്നുള്ളത് മുന്നേ നമ്മൾ കേട്ടതാണ്. രാജകുമാരിയായിരുന്നു. എന്നാൽ ആ ശരീരത്തെ പരിപാലിക്കുന്നതിലോ അതിൻ്റെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നതിലോ നിനക്കൊരു താല്പര്യം ഉണ്ടായിട്ടില്ല. പൊതുവേ ഈ സൗന്ദര്യം കുറച്ചുള്ള ആൾക്കാർക്ക് ഈ സൗന്ദര്യ പരിപാലനം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവർക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രധാനം അതായിരിക്കും. സൗന്ദര്യം കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതിനെ പരിപാലിക്കുക, അതിനെ വർദ്ധിപ്പിക്കുക, അതിൽ തന്നെയായിരിക്കും അവരുടെ സമയം, ഒരു പകുതിയിലധികം സമയം പോവുക. എന്നാൽ ഇത്ര ഈ ഗന്ധർവരാജാവ് തന്നെ ബോധം കെട്ടു പോയിട്ടുണ്ട് ദേവഹൂതി ദേവിയുടെ സൗന്ദര്യം കണ്ടിട്ട്. ഇത്ര കണ്ട് സൗന്ദര്യം തനിക്ക് ലഭിച്ചിട്ടും അതിനെ പരിപാലിച്ച് നിർത്തണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിട്ടില്ല. ആ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു, തന്നെപ്പറ്റി തൻ്റെ ശരീരത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. അപ്പം സ്വന്തം ശരീരത്തെപ്പോലും മറന്നുകൊണ്ടുള്ള സ്നേഹം പൊതുവെ ലോകത്തിൽ കാണാൻ പ്രയാസമാണ്. കുഞ്ചൻ നമ്പ്യാർ പറയുന്നുണ്ട്, തള്ളക്കിട്ടൊരു തല്ലു വരുമ്പോൾ പിള്ളയെടുത്ത് തടുക്കുന്നതാണ്. അമ്മയ്ക്കിട്ടിട്ട് അടി വരുന്ന സമയത്ത് തടുക്കാൻ വേറൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ സ്വന്തം മകൻ മകളടുത്തുണ്ടെങ്കിൽ അതിനെടുത്ത് തടുക്കുന്നതാണ്. അത്ര കണ്ട് നമ്മളൊക്കെ നമ്മളുടെ ശരീരത്തെ സ്നേഹിക്കുന്നുണ്ട്. പറയാനൊക്കെ കേമായിട്ട് പറയും, എന്നെക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ. സ്വന്തം ശരീരത്തിനൊരു ദോഷം വന്നു കഴിഞ്ഞാൽ ആ സ്നേഹം നിലനിർത്തുമോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ അത്യന്തം ഉത്കൃഷ്ടമായ ശ്രേഷ്ഠമായ സുന്ദരമായ ശരീരത്തെപ്പോലും മറന്നിട്ടും, മറന്നുകൊണ്ട് നീ എന്നെ പരിചരിച്ചിരിക്കുന്നു, എനിക്കിതാ വളരെയധികം സന്തോഷമായിട്ടുണ്ട്, വളരെയധികം ഞാൻ തുഷ്ടനാണ്. ഇവിടെ ഹൃദയം തുറന്ന് അംഗീകരിക്കുന്നു, ഭാര്യയെ അനുമോദിക്കുന്നു.
ഇതൊക്കെയല്ലേ ദാമ്പത്യത്തിൽ വേണ്ടത്. ഒരു ദാമ്പത്യം എങ്ങനെയായിരിക്കണമെന്നതായി കഴിഞ്ഞ ശ്ലോകങ്ങളിൽ വ്യക്തമായിട്ട് ഭാഗവതം നമുക്ക് കാണിച്ചു തരികയാണ്. നമുക്ക് കാണാം, വേറൊരു സന്ദർഭത്തിൽ ഉത്തരരാമചരിതത്തിൽ ഒരു ശ്ലോകമുണ്ട് ദാമ്പത്യത്തെ പറയുന്ന, ദാമ്പത്യം എങ്ങനെയായിരിക്കണം എന്ന് പറയേണ്ടുന്നൊരു ശ്ലോകമുണ്ട്. അദ്വൈതം സുഖദുഃഖയോ അനുഗതം സർവാസു അവസ്ഥാസു യൽ വിശ്രാമോ ഹൃദയസ്യ യത്ര ജരസാ യസ്മിൻ അഹാദ്യോരസ കാലേന ആവരണാത്യയാൽ പരിണതേ യൽ പ്രേമസാരേ സ്ഥിതം ഭദ്രം തസ്യ സുമാനുഷസ്യ കഥമപ്യേകം ഹി തൽ പ്രാർത്ഥ്യതേ. ദാമ്പത്യം എങ്ങനെയാവണമെന്ന് പറയുക. അദ്വൈതം സുഖദുഃഖയോഹോ, സുഖദുഃഖങ്ങളിൽ അദ്വൈതം, രണ്ട് ഉണ്ടാവരുത്. ഭാര്യയും ഭർത്താവും അവരുടെ ജീവിതത്തിൽ അവർക്ക് രണ്ടുപേർക്ക് വരുന്ന സുഖദുഃഖങ്ങളിലും അത് രണ്ടുപേർക്ക് വരുന്നതും ഒന്നായിരിക്കണം. ഭാര്യയുടെ ദുഃഖങ്ങൾ തൻ്റെയും ദുഃഖങ്ങളാവണം, ഭർത്താവിൻ്റെ ദുഃഖങ്ങൾ അത് തൻ്റെയും ദുഃഖങ്ങളാവണം. ഇങ്ങനെ അദ്വൈതം സുഖദുഃഖയോ അനുഗതം സർവാസു അവസ്ഥാസോ, ഏതവസ്ഥകളിലും ഒരുമിച്ച് നിൽക്കണം. അത് ഉയർച്ചയാണെങ്കിലും താഴ്ചയാണെങ്കിലും സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും പരസ്പരം താങ്ങായി തണലായി ചേർന്ന് നിൽക്കണം, ശക്തിയായി കരുത്തായിട്ട് ചേർന്ന് നിൽക്കണം. യൽ വിശ്രാമ ഹൃദയസ്യത്ര, ദാമ്പത്യം ഹൃദയത്തിന് വിശ്രാമത്തെ നൽകണം, ആനന്ദത്തെ നൽകണം. ജരസാ യസ്മിൻ അഹാരിയോ രസാ, ഈ പ്രായം കൂടുന്ന സമയത്ത് ദാമ്പത്യത്തിൻ്റെ രസം ഒരിക്കലും കുറയരുത്, രസം കൂടിക്കൂടി വരണം. കാലത്തെ അതിവർത്തിച്ചുകൊണ്ട് യൽ പ്രേമസാരേ സ്ഥിതം, പ്രേമത്തിൽ നിലകൊള്ളണം. അങ്ങനെയുള്ള ഭദ്രം തസ്യ സുമാനുഷസ്യ കഥമപ്യേകം ഹിതൽ പ്രാർത്ഥ്യതേ എന്നാണ്. അങ്ങനെയുള്ള ആ ദാമ്പത്യം മംഗളകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ്. ശ്രീരാമൻ്റെ വാക്കുകളാണ് ഉത്തരരാമചരിതം എന്ന കാവ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലെ പ്രേമത്തിലധിഷ്ഠിതമായ, ത്യാഗത്തിലധിഷ്ഠിതമായ, സ്നേഹത്തിലധിഷ്ഠിതമായ, തപസ്സിലധിഷ്ഠിതമായ മാതൃകാ ദാമ്പത്യത്തെയാണ് ഇതാ ഭാഗവതം കർദമ പ്രജാപതിയിലൂടെ, ദേവഹൂതി ദേവിയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇനിയും കർദമ പ്രജാപതിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം നാളെ മുതൽക്കുള്ള എപ്പിസോഡുകളിൽ. സ്വാഭാവികമായിട്ട് നമ്മളൊരു ആദർശവാദിയാണെങ്കിൽ, ഗാന്ധിജി ആദർശവാദിയായിരുന്നു ഒട്ടും അതിനെക്കുറിച്ച് സംശയിക്കേണ്ട കാര്യമില്ല. ഗാന്ധിജി ആദർശവാദിയായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം എന്ത് വിചാരിച്ചു, നമ്മളെന്താ വിചാരിക്കുന്നത്, സത്യത്തെ ഉപേക്ഷിച്ചാൽ എന്ത് സംഭവിക്കും, സത്യത്തെ ഉപേക്ഷിച്ചാൽ തനിക്ക് പാപം സംഭവിക്കും, തനിക്ക് പാപം സംഭവിക്കും, വേറെ ആർക്കും സംഭവിക്കില്ല. അഹിംസ എന്നുള്ള ആദർശത്തെ ഉപേക്ഷിച്ചാലോ മറ്റുള്ളവർ കൊല്ലപ്പെടും. ഗാന്ധിജി അഹിംസ എന്നുള്ള ആദർശം പോട്ടെ എന്ന് വിചാരിച്ച് ഈ സത്യത്തെ മുറിവ് പിടിച്ചിരിക്കുകയാണെങ്കിൽ മറ്റ് നിരപരാധികളുടെ ചോരയാണ് താഴെ വീഴാൻ പോകുന്നത്. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ എത്രയോ, ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത എത്രയോ പേരുടെ രക്തമാണ് കുരുക്ഷേത്രത്തിൽ ഒഴുകിയത്. ഇവിടെ ഗാന്ധിജി അതാണ് കണ്ടത്, താൻ ഇന്ന് സത്യത്തെ മുറിവ് പിടിച്ചാൽ, താൻ നിമിത്തം, താൻ എടുക്കുന്ന തീരുമാന നിമിത്തം ആയിരക്കണക്കിന് നിരപരാധികളായ ജനങ്ങൾ കൊല്ലപ്പെടും. അഹിംസ എന്ന് പറയുന്ന തൻ്റെ ആദർശം തനിക്ക് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കേണ്ടി വരും. അത് വേണോ? അതോ അഹിംസ മുറിവ് പിടിക്കുകയാണെങ്കിൽ ഈ രാജ്യം വിഭജിക്കാൻ സമ്മതിക്കുകയാണ്, സത്യത്തിൽ നിന്ന് പിന്മാറുകയാണ്, തൻ്റെ വാക്കിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? തനിക്ക് പാപം നേടുമായിരിക്കും, സത്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് തനിക്ക് പാപം വരുമായിരിക്കും, താനൊരു പക്ഷെ നരകത്തിപ്പോവായിരിക്കും. പക്ഷേ ഈ കലാപങ്ങൾ അവസാനിക്കും, ഈ കലാപങ്ങൾ തീരും. രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഇവരുടെ അവകാശവാദങ്ങൾ അനുവദിച്ചു കൊടുത്താൽ ഈ കലാപങ്ങൾ തൽക്കാലം അവസാനിക്കും, രക്തച്ചൊരിച്ചിൽ ഒഴിവാകും, സമാധാനം പുലരും. താനെവിടെ വേണോ പൊക്കോട്ടെ, തനിക്ക് നരകം എന്നാലും സാരമില്ല, അതിനുവേണ്ടി താൻ നരകം സ്വീകരിക്കാൻ പോലും തയ്യാറാണ്. ഇതാണ് ഗാന്ധി ചിന്തിച്ചത്. സാമാന്യ രീതിയിൽ ആദർശത്തെ മുറുകെ പിടിക്കുന്ന ഏതൊരാളും ചിന്തിക്കുന്ന രീതിയിലാണ് ഗാന്ധിജിയും ചിന്തിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മാത്രം തീരുമാനത്തിനാണ് ബ്രിട്ടീഷുകാർ കാത്തിരുന്നത്. കാരണം കോൺഗ്രസ്സുകാർ നേരത്തെ സമ്മതിച്ചിരുന്ന വിഭജനത്തിന്, മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്ന വിഭജനത്തിന് ഗാന്ധിജി ഒരാളുടെ മാത്രം വാക്കിൻ്റെ പുറത്താണ് വിഭജനം വേണോ വേണ്ടേ തീരുമാനം തൂങ്ങി നിന്നിരുന്നത്. ഗാന്ധിജി ചേർത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ വിഭജനം സാധ്യമാകുമായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഗാന്ധിജി ഭാരത വിഭജനത്തിന് സമ്മതിച്ചു. എന്തുകൊണ്ട് സമ്മതിച്ചു? ഈ കലാപങ്ങൾ അവസാനിക്കണം, രക്തച്ചൊരിച്ചിൽ അവസാനിക്കണം, അഹിംസ നിലനിൽക്കണം. അതിനുവേണ്ടി തൻ്റെ സത്യത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറി ഈ തീരുമാനം വിഭജനത്തിനുള്ള അനുവാദം കൊടുത്തു. പക്ഷേ അദ്ദേഹം അർജുനൻ ചെയ്തതുപോലെ ഒരു മഹാത്മാവിൻ്റെ ഉപദേശം തേടാൻ ഒരുങ്ങിയില്ല.
അതാണ് ഗാന്ധിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് പറയാൻ സാധിക്കുന്നു. ഒരു ഗുരുവിൻ്റെ ഉപദേശം ഇന്നലെ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ആവശ്യമാണ് എന്ന് അദ്ദേഹം കണ്ടു. സ്വന്തം മനസ്സാക്ഷിയുടെ വാക്കുകൾ കണ്ടതാണ് ചെവിയോർത്തത്. അർജുനൻ സ്വന്തം മനസ്സാക്ഷിയുടെ വാക്കിനാണ് ചെവിയോർത്തത്. മനസ്സാക്ഷി പറഞ്ഞ് തെറ്റ് നീ ചെയ്യുന്ന തെറ്റാണ്, നിന്നെ വളർത്തി നിൻ്റെ മുത്തച്ഛനെ രാജ്യത്തിന് വേണ്ടി കൊല്ലുന്ന തെറ്റാണ്, നിന്നെ അസ്ത്രവിദ്യ പഠിപ്പിച്ച ഗുരുവിനെ തന്നെ നിങ്ങളെ കൊല്ലുന്ന നേരിടേണ്ടി വരുന്നത് തെറ്റാണ്, അവരുമായിട്ട് യുദ്ധം ചെയ്തിട്ട് ഈ രാജ്യം നേടിയെടുക്കുന്നത് തെറ്റാണ്, നിൻ്റെ ബന്ധുക്കളെ സുഹൃത്തുക്കളെ കൊല്ലുന്നത് തെറ്റാണ്. അതാണ് അർജുനൻ്റെ മനസ്സാക്ഷി പറഞ്ഞത്. കാരണം താൻ ചെയ്യുന്നത് രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യം നേടാനാണ് താൻ യുദ്ധം ചെയ്യുന്നത് എന്നാണ് അർജുനൻ വിചാരിച്ചത്. പക്ഷേ കൃഷ്ണൻ പറഞ്ഞു, നീ യുദ്ധം ചെയ്യുന്ന രാജ്യത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഈ രാജ്യം എന്നുള്ളത് നിൻ്റെ പരിഗണന വരുന്ന വിഷയമേ അല്ല, നീ യുദ്ധം ചെയ്യുന്നത് ധർമ്മം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. ധർമ്മം നിലനിർത്തുക എന്നുള്ള ധർമ്മത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ക്ഷത്രിയൻ ജനിച്ചിരിക്കുന്നത്. ക്ഷത്രിയൻ്റെ ജീവിതത്തിൻ്റെ നിയോഗം ധർമ്മരക്ഷയാണ്. ക്ഷത്രിയൻ അത് ചെയ്യാൻ ശക്തിയുള്ളവൻ, ക്ഷത്രിയൻ അത് ചെയ്തില്ലെങ്കിൽ ധർമ്മത്തെ നിലനിർത്താൻ പിന്നെ ആരും ഉണ്ടാവില്ല, മറ്റാർക്കും അതിനെ താങ്ങ നിലനിർത്താൻ സാധിക്കില്ല. അതിൻ്റെ സംരക്ഷകരുണ്ടല്ലോ, പട്ടാളമില്ലെങ്കിൽ ഒരു രാജ്യത്തെ സംരക്ഷിക്കാൻ പിന്നെ ആരാ ഉണ്ടാവുക? പട്ടാളക്കാരൻ തന്നെ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, ഞാൻ സന്യാസിയാവാൻ പോകണമെന്ന് പറഞ്ഞാൽ രാജ്യത്തെ ആരെ രക്ഷിക്കും? ഭാരതത്തിൻ്റെ പതനത്തിനൊരു കാരണം ഈ ക്ഷാത്രവീര്യം നമുക്ക് നഷ്ടപ്പെട്ടതാണ്, ക്ഷാത്രബുദ്ധി നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അർജുനൻ അതാണ് സംഭവിച്ചത്. അപ്പോൾ അവിടെ തൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ടല്ല താൻ യുദ്ധം ചെയ്യുന്നത്. രാജ്യം നേടാതിരിക്കും നഷ്ടപ്പെടുക, തൻ്റെ ജീവൻ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ മറ്റവരെ കൊല്ലുക, ഇവിടെ ഇതൊന്നും പ്രസക്തമല്ല. ഏറ്റവും പ്രധാനം ധർമ്മം നിലനിൽക്കുക എന്നുള്ളതാണ്. ധർമ്മം ആണ് സമൂഹത്തെ നിലനിർത്തുന്നത്, രാജ്യത്തെ നിലനിർത്തുന്നത്, പ്രകൃതിയെ നിലനിർത്തുന്നത്, എല്ലാ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനത്തിനാണ് ധർമ്മം എന്ന് പറയുന്നത്. അതിനുവേണ്ടി താൻ യുദ്ധം ചെയ്യുന്നു, അതാണ് ശരിക്കും തൻ്റെ സ്വധർമ്മം എന്ന് അർജുനൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹം മനസ്സിലെ എല്ലാ സംശയങ്ങളും പോയി. പക്ഷേ ഈ തിരിച്ചറിവ് ഗാന്ധിജിക്കുണ്ടായില്ല. അദ്ദേഹം തീരുമാനം എടുക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് അശാന്തമായിരുന്നു, തീരുമാനം എടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സ് അശാന്തമായിരുന്നു. ആ അശാന്തി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മാത്രമല്ല ഉണ്ടായത്, രാജ്യം മുഴുവൻ അശാന്തമായി തീർന്നു. ഭാരതത്തിൻ്റെ ചരിത്രം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ രക്തചൊരിച്ചിലിന്, മറ്റേ കലാപങ്ങളിൽ കൂടി 10,000 പേരൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ലക്ഷക്കണക്കിന് ജനങ്ങൾ കൊല്ലപ്പെട്ടു, എത്രയോ സ്ത്രീകൾ ബലാത്കാരം ചെയ്യപ്പെട്ടു, എത്രയോ കുടുംബങ്ങൾ ഛിന്നഭിന്നങ്ങളായി, ഒടുങ്ങാത്ത രക്തച്ചൊരിച്ചിൽ. അന്ന് തൊട്ട് ഇന്ന് വരെ, സ്വാതന്ത്ര്യം കിട്ടി ഈ ദിവസം വരെ, ഈ നിമിഷം വരെ ആ രക്തച്ചൊരിച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഭീകരവാദികളുടെ രൂപത്തിൽ, യുദ്ധങ്ങളുടെ രൂപത്തിൽ